കാസർഗോഡ് ഇരട്ട കൊലപാതകത്തെ ഹീനമെന്ന് വിശേഷിപ്പിച്ചും പ്രതികളെ പാർട്ടി സംരക്ഷിക്കില്ല എന്ന് ഉറപ്പു നൽകിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ. വീണ്ടും വിചാരമില്ലാതെ ആരോ ചെയ്ത തെറ്റ് പാർട്ടി ഏറ്റെടുക്കേണ്ട കാര്യമില്ല, എന്നാൽ ഇതുപയോഗിച്ച് ഇടതുപക്ഷത്തെ ശരിയാക്കി കളയാമെന്ന് ആരും കരുതേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയ തലത്തിലടക്കം പാർട്ടിക്കെതിരായി നടന്ന മുൻ ആക്രമണങ്ങളുടെ കണക്ക് നിരത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ തുടക്കം. ഇവയിൽ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചപ്പോഴും കാസർഗോഡ് ഇരട്ട കൊലപാതകങ്ങളിലെ പ്രധാന പ്രതിയായ CPM നേതാവ് പീതാംബരനെയും കൊലപാതകങ്ങളെയും തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി ഉപയോഗിച്ചത് ശക്തമായ വാക്കുകൾ. സംരക്ഷിക്കില്ലെന്ന് മുന്നറിയിപ്പും. ഇവിടെ നടന്ന രണ്ട് കോൺഗ്രസ് ചെറുപ്പക്കാരുടെ ഹീനമായ കൊലപാതകമാണ്. തെറ്റായ ഒന്നിനെയും ഏറ്റെടുക്കേണ്ട കാര്യം പാർട്ടിക്കില്ല. അതുകൊണ്ടാണ് CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ സംഭവം നടന്ന ഉടനെ തന്നെ അതിനെ തള്ളിപ്പറഞ്ഞത്. ഇത്തരം ആളുകൾക്ക് CPIM ഒരു പരിരക്ഷയും ഉണ്ടാകില്ല. സർക്കാർ എന്ന നിലയിൽ ശക്തമായ അന്വേഷണത്തിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കൊലപാതകത്തിൽ മാത്രമല്ല കല്യോട്ട് CPM പ്രവർത്തകരുടെ വീടുകൾ തകർത്തതടക്കം അക്രമങ്ങളിലും നടപടിയുണ്ടാകും. പ്രസംഗത്തിൽ ഉടനീളം മാധ്യമങ്ങളെ മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു കൊല ചെയ്യപ്പെട്ട അതൊരു വലിയ സംഭവമായിട്ട് കാണേണ്ടതായിട്ട്. ഇതാണ് പൊതുവായ നിലപാട്. ഈ പറയുന്നവരുടെ ആരുടെയെങ്കിലും നാക്കിൻ തുമ്പിലോ പേനത്തുമ്പിലോ നിലനിൽക്കുന്നൊന്നല്ല. ഇതിനിടെ കാസർഗോഡ് നിന്നും കാഞ്ഞങ്ങാട്ടേക്ക് തിരിച്ച മുഖ്യമന്ത്രിക്ക് നേരെ പോയിനാഴ്ചയിൽ വെച്ച് കരിങ്കൊടി കാണിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമമുണ്ടായി. ഏഷ്യാനെറ്റ് ന്യൂസ്, കണ്ണൂർ.